നമസ്കാരം, വാർത്തകൾ വേഗത്തിൽ. കോഴിക്കോട് കോട്ടുളി അപ്പോളോ ജ്വല്ലറിയിൽ തീപിടുത്തം. ജ്വല്ലറിക്കുള്ളിൽ കുടുങ്ങിയ നാലു പേരെയും രക്ഷപ്പെടുത്തി. തീ അണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി സനോജ് സുരേന്ദ്രൻ ചേരുന്നു. അവിടെ നിന്നും സനോജ്, തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്, എങ്ങനെയാണ് തീപിടുത്തം ഉണ്ടായതെന്ന് സംബന്ധിച്ച് വിശദാംശങ്ങൾ ലഭ്യമാണോ? അശ്വതി, തീ അണയ്ക്കുവാൻ വേണ്ടിയുള്ള ശ്രമം ഇപ്പോഴും തുടരുകയാണ്. കോഴിക്കോട് മാവൂർ റോഡിലെ കോട്ടുളിക്ക് സമീപമുള്ള അപ്പോളോ ജുവല്ലറിയിലാണ് തീപിടുത്തമുണ്ടായത്. ബഹുനിലകളിലായി പ്രവർത്തിക്കുന്ന ജുവല്ലറിയുടെ താഴ്ത്ത നിലയിൽ സ്ഥാപിച്ചിരുന്ന നിന്നുമാണ് തീ പടർന്നതെന്നാണ് ലഭിക്കുന്ന വിവരം. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് നമുക്ക് ഫയർഫോഴ്സ് ജീവനക്കാരൻ ലഭിക്കുന്ന വിവരം. തീ അണയ്ക്കാൻ വേണ്ടിയുള്ള ശ്രമം ഇപ്പോഴും തുടരുകയാണ്. തീ പടർന്നു പിടിച്ചതിനെ തുടർന്ന് കടക്കിനുള്ളിലുണ്ടായിരുന്ന ജീവനക്കാർ ഓടി പുറത്തേക്ക് രക്ഷപ്പെടുകയായിരുന്നു. കടക്കുള്ളിൽ മറ്റാളുകൾ കുടുങ്ങിക്കിടപ്പുണ്ടോ എന്നതിനെ സംബന്ധിച്ചുള്ള ചെറിയ സംശയവുമുണ്ട്. എന്നാൽ ജീവനക്കാർക്കും അതിനെ സംബന്ധിച്ചൊരു വ്യക്തത ഉണ്ടായിട്ടില്ല. എന്തായാലും തീ അണയ്ക്കാൻ വേണ്ടി നാലോളം ഫയർഫോഴ്സ് യൂണിറ്റുകളാണ് ഇപ്പോഴും ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അശ്വതി, കോഴിക്കോട് അപ്പോളോ ജ്വല്ലറിയിൽ, കോട്ടുളി അപ്പോളോ ജ്വല്ലറിയിലാണ് തീപിടുത്തമുണ്ടായത്. ജ്വല്ലറിക്കുള്ളിൽ നാല് ജീവനക്കാരാണ് ഉണ്ടായിരുന്നത്. അവരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോഴും തീ അണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണ്. സനോ സുരേന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്. ഷംന കാസിം ബ്ലാക്ക്മെയിൽ കേസിൽ മുഖ്യപ്രതി ഷെരീഫ് അറസ്റ്റിൽ. പാലക്കാട് സ്വദേശി ഷെരീഫിനെ പോലീസ് അറസ്റ്റ് ചെയ്തത് ഇന്ന് പുലർച്ചെ. ഷെരീഫിനെ പോലീസ് ചോദ്യം ചെയ്യുന്നു. ഷംന കാസിം ബ്ലാക്ക്മെയിൽ കേസ് മുഖ്യപ്രതി ഷെരീഫിന് പോലീസ് ബന്ധം. പോലീസ് ജീപ്പിലിരിക്കുന്ന ദൃശ്യങ്ങൾ ടിക്ടോക്കിൽ പോസ്റ്റ് ചെയ്ത ഷെരീഫ്. ഷെരീഫ് ദൃശ്യങ്ങൾ പോസ്റ്റ് ചെയ്തത് ഇരയായ പെൺകുട്ടികളെ തെറ്റിദ്ധരിപ്പിക്കാൻ. ഷെരീഫ് പോലീസ് ജീപ്പിലിരുന്ന ദൃശ്യങ്ങൾ പകർത്തിയത് അന്വേഷിക്കുമെന്ന് DCP പൂങ്കുഴലി. പ്രതികളുടെ അന്തർ സംസ്ഥാന ബന്ധവും അന്വേഷിക്കുമെന്ന് DCP. ഷംന കാസിമിന്റെ മൊഴി വീണ്ടും രേഖപ്പെടുത്തുമെന്ന് DCP പൂങ്കുഴലി. ഷൂട്ടിംഗ് കഴിഞ്ഞു വന്നാൽ ഉടൻ മൊഴിയെടുക്കും. കേസിൽ കൂടുതൽ പ്രതികളുണ്ടോ എന്ന് അന്വേഷിക്കുമെന്നും DCP. തിങ്കളാഴ്ച നാട്ടിലെത്തുമെന്നും മൊഴി നൽകുമെന്നും ഷംന കാസിം. ഷെരീഫിനെ നേരിട്ട് കണ്ടിട്ടില്ലെന്നും ശബ്ദം കേട്ടാൽ തിരിച്ചറിയുമെന്നും ഷംന കാസിം News18. ഷംന കാസിമിനെ വിവാഹ തട്ടിപ്പിൽ കൊടുക്കാൻ ശ്രമിച്ച സംഘത്തിന് സംസ്ഥാനത്താകെ കണ്ണികളുണ്ടെന്ന് പോലീസ് നിഗമനം. ഒരു വർഷത്തോളമായി പലരെയും ഇവർ കെണിയിൽ വീഴ്ത്തിയിട്ടുണ്ട്. പെൺവാണിഭം, പണം തട്ടിയെടുക്കൽ തുടങ്ങിയവയാണ് സംഘത്തിന്റെ പ്രവർത്തന രീതി. പാലക്കാടിന് പുറമെ തൃശൂരിലും സംഘം പെൺകുട്ടികളെ പാർപ്പിച്ചിരുന്നു. ഷംനയെ കാണാൻ പ്രതികളെത്തിയ കാർ പോലീസ് കസ്റ്റഡിയിൽ. കസ്റ്റഡിയിലെടുത്തത് പ്രതികൾ വാടകയ്ക്കെടുത്ത തൃശൂർ സ്വദേശിയുടെ കാർ. ഷംന കാസിമിനെ പ്രതികൾ സ്വർണ്ണക്കടത്തിന് പ്രേരിപ്പിച്ചെന്ന ആരോപണവും അന്വേഷണത്തിൽ ഉൾപ്പെടുത്തുമെന്ന IG വിജയ് സാക്കറെ. മറ്റ് പ്രമുഖർ തട്ടിപ്പിനിരയായിട്ടുണ്ടോയെന്നും അന്വേഷിക്കുന്നുണ്ട്. മൂന്ന് പ്രതികൾ കൂടി ഉടൻ പിടിയിലാകുമെന്ന് വിജയ് സാക്കറെ. കൊച്ചി ബ്ലാക്ക്മെയിലിംഗ് കേസിൽ കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്താനാവില്ലെന്ന് കമ്മീഷണർ വിജയ് സാക്കറെ. കേസിൽ നിരവധി കാര്യങ്ങൾ പുറത്തുവരാനുണ്ട്. ചെയിൻ രീതിയിൽ പെൺകുട്ടികളെ വലയിൽ വീഴ്ത്തിയത് അന്വേഷിക്കുമെന്നും കമ്മീഷണർ. ബ്ലാക്ക്മെയിൽ കേസിൽ സ്ത്രീകളുടെ പങ്കാളിത്തവും അന്വേഷിക്കുമെന്ന് കമ്മീഷണർ. ഷംന കാസിം എത്തിയ ശേഷം മൊഴിയെടുക്കും. ഇനിയും സാക്ഷികൾ എത്താനുണ്ടെന്നും വിജയ് സാക്കറെ. സംസ്ഥാന വ്യാപകമായി ഓപ്പറേഷൻ പി ഹണ്ട്. ലോക്ഡൌൺ കാലയളവിൽ കുട്ടികളുടെ അടക്കം അശ്ലീല ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുന്നവരെ കണ്ടെത്തുകയാണ് ലക്ഷ്യം. സൈബർ ഡോം, ഹൈടെക് എൻക്വയറി സെൽ എന്നിവയുടെ സഹായത്തിലാണ് റെയ്ഡ്. ഓപ്പറേഷൻ പി ഹണ്ട് റെയ്ഡ് നടത്തിയത് 120 സ്ഥലങ്ങളിൽ. കുട്ടികളുടെ നഗ്നചിത്രങ്ങൾ പണം നൽകി വിൽക്കുന്നുവെന്ന് റെയ്ഡിൽ കണ്ടെത്തി. ഇനി ഞായർ സമ്പൂർണ്ണ ലോക്ഡൌൺ ഇല്ല. ഒഴിവാക്കാൻ തീരുമാനിച്ചത് മുഖ്യമന്ത്രി വിളിച്ച ഉന്നതതല യോഗത്തിൽ. തീരുമാനം നാളെ മുതൽ പ്രാബല്യത്തിൽ വരും. കണ്ണൂരിൽ കോവിഡ് ബാധിച്ചു മരിച്ച എക്സൈസ് ജീവനക്കാരന്റെ മൃതദേഹത്തിൽ നിന്ന് ശേഖരിച്ച സ്രവത്തിന്റെ പരിശോധനാ ഫലം നെഗറ്റീവ്. കണ്ണൂർ സ്വദേശിയായ KP സുനിൽ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മരിച്ചത് കഴിഞ്ഞ 18-ാം തീയതി. രോഗബാധയുടെ ഉറവിടം ഇനിയും കണ്ടെത്താനായില്ല. കണ്ണൂരിൽ കോവിഡ് രോഗം ഭേദമായ ആൾ മരിച്ചു. മരിച്ചത് പാപ്പിനിശ്ശേരി സ്വദേശി കുഞ്ഞിരാമൻ. ഡൽഹിയിൽ നിന്നെത്തിയ ഇയാൾക്ക് 16-ാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. തുടർ പരിശോധനാ ഫലങ്ങൾ നെഗറ്റീവായിരുന്നു. വൃക്കകളുടെ പ്രവർത്തനം തകരാറിലായതിനാൽ പരിയാരത്ത് ചികിത്സയിൽ തുടരുകയായിരുന്നു.
തിരുവനന്തപുരം നഗരത്തിൽ കോവിഡ് സമൂഹ വ്യാപന ആശങ്ക വർദ്ധിക്കുന്നു. ഇന്നലെ 7 പേർക്ക് രോഗം സ്ഥിരീകരിച്ചവരിൽ 5 സമ്പർക്കത്തിലൂടെ, 3 പേർ ഒരേ കുടുംബാംഗങ്ങൾ, 12 VSSC ജീവനക്കാർ നിരീക്ഷണത്തിൽ. തലസ്ഥാന നഗരം കടുത്ത നിയന്ത്രണങ്ങളിലേക്ക്. തീരുമാനം ഉറവിടമറിയാത്ത രോഗബാധിതരുടെ എണ്ണം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ നഗരത്തിലെ പ്രധാന മാർക്കറ്റുകളും മാളുകളും കേന്ദ്രീകരിച്ച് കൂടുതൽ നിയന്ത്രണങ്ങൾ വരും. തലസ്ഥാന നഗരത്തിൽ കൂടുതൽ കണ്ടെയ്ൻമെന്റ് സോണുകൾ. ആറ്റുകാൽ, കുരിയാത്തി, വള്ളക്കടവ്, കളിപ്പാൻകുളം, മണക്കാട്, തൃക്കണ്ണാപുരം എന്നിവയാണ് പുതിയ കണ്ടെയ്ൻമെന്റ് സോണുകൾ. മണക്കാട് കേന്ദ്രീകരിച്ചുള്ള സ്രവ പരിശോധനയും പ്രതിരോധ പ്രവർത്തനങ്ങളും കൂടുതൽ കർശനമാക്കും. തലസ്ഥാന നഗരിയിൽ ലോക്ഡൌൺ നിയന്ത്രണങ്ങൾ കർശനമായി പാലിക്കും. നിയന്ത്രണങ്ങൾ ലംഘിച്ചാൽ കർശന നടപടി. ചാല, നെടുങ്കാട്, കാലടി, കമലേശ്വരം, അമ്പലത്തറ എന്നിവിടങ്ങൾ പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ട മേഖലകൾ. തിരുവനന്തപുരം നഗരത്തിൽ ആളുകൾ കൂട്ടം കൂടുന്നത് ഒഴിവാക്കാനുള്ള നടപടിയെടുത്തുവെന്ന് മേയർ കെ ശ്രീകുമാർ. നഗരം അപകടകരമായ സാഹചര്യത്തിൽ എത്തിയിട്ടില്ല, സ്ഥിതി നിയന്ത്രണ വിധേയമെന്നും മേയർ. രോഗബാധിതരുടെ റൂട്ട് മാപ്പ് തയ്യാറാക്കിയ ശേഷം തുടർ നിയന്ത്രണം തീരുമാനിക്കുമെന്നും തിരുവനന്തപുരം മേയർ. നിലവിലെ സാഹചര്യത്തിൽ നഗരം അടച്ചിടേണ്ടി വരില്ല. കേസുകൾ കൂടുതലായാൽ അക്കാര്യങ്ങൾ ആലോചിക്കുമെന്നും മേയർ. കായംകുളത്തും അതീവ ജാഗ്രത. നിരീക്ഷണത്തിലിരിക്കെ കഴിഞ്ഞ ദിവസം കോവിഡ് സ്ഥിരീകരിച്ച അച്ഛനും മകനും പൊതു ഇടങ്ങളിൽ ഇറങ്ങിയിരുന്നെന്ന റിപ്പോർട്ടുകളെ തുടർന്നാണ് ജാഗ്രതാ നിർദ്ദേശം. ഇരുവരും കായംകുളം താലൂക്ക് ആശുപത്രിയിലെത്തിയത് പിതാവിന് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന്. രോഗികൾ കൂടിയതോടെ കോവിഡ് ചികിത്സാ ആക്ഷൻ പദ്ധതി പരിഷ്കരിച്ച സംസ്ഥാന സർക്കാർ. കൂടുതൽ ഐസൊലേഷൻ കിടക്കകൾ ഉൾപ്പെടുത്തിയാണ് പരിഷ്കരണം. നിലവിലുള്ളത് എല്ലാ ജില്ലകളിലുമായി 29 കോവിഡ് ആശുപത്രികളും 29 കോവിഡ് ഫസ്റ്റ് ലൈൻ സെന്ററുകളും. കോവിഡ് ചികിത്സാ ആക്ഷൻ പദ്ധതിയിൽ കേരളം ഇപ്പോഴും പ്ലാൻ എയിൽ തന്നെ. രോഗികൾ കൂടിയാൽ പ്ലാൻ ബിയിലേക്ക് കടക്കേണ്ടി വരും. അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ സ്വകാര്യ ആശുപത്രികളെയും കോവിഡ് ചികിത്സയുടെ ഭാഗമാക്കും. പ്ലാൻ ബിയിൽ 71 സർക്കാർ ആശുപത്രികളും 55 സ്വകാര്യ ആശുപത്രികളും ഉൾപ്പെടും. പ്ലാൻ സിയിൽ 81 സർക്കാർ ആശുപത്രികളും 41 സ്വകാര്യ ആശുപത്രികളും ചികിത്സയ്ക്ക് ഉപയോഗിക്കും. പ്ലാൻ ബി, സി എന്നിവയിൽ 171 കോവിഡ് ഫസ്റ്റ് ലൈൻ ചികിത്സാ കേന്ദ്രങ്ങൾ ഉണ്ടാകും. സന്നദ്ധ പ്രവർത്തകരുടെ സേവനം കിട്ടാത്തതിനാൽ ക്വാറന്റീൻ കേന്ദ്രങ്ങളിൽ തദ്ദേശ സ്ഥാപനങ്ങളിലെ ജീവനക്കാരെ നിയമിച്ച് കോഴിക്കോട് ജില്ലാ കളക്ടർ. മടങ്ങിവരുന്ന പ്രവാസികൾക്ക് സ്വന്തം തദ്ദേശ സ്ഥാപന പരിധിയിൽ ക്വാറന്റീൻ സൌകര്യം ഒരുക്കണമെന്നും ഉത്തരവ്. സേവനത്തിനെത്തുന്നവർക്ക് ആവശ്യമായ സുരക്ഷാ ഉപകരണങ്ങൾ ഹെൽത്ത് ഓഫീസർമാർ ലഭ്യമാക്കണമെന്നും ജില്ലാ കളക്ടർ എ. സാംബശിവറാവു. ക്വാറന്റീൻ സെന്ററുകളുടെ നടത്തിപ്പിന് തദ്ദേശ സ്ഥാപന മേധാവികൾ ചെയർമാനായി മാനേജ്മെന്റ് കമ്മിറ്റിയെ നിശ്ചയിക്കണമെന്നും കളക്ടർ. പുതിയ തീരുമാനത്തിലൂടെ സന്നദ്ധ പ്രവർത്തകരെ കിട്ടാനില്ലെന്ന പരാതി മറികടക്കാനാകുമെന്ന് കോർപ്പറേഷൻ ഹെൽത്ത് ഓഫീസർ. നഗരങ്ങളിൽ ക്വാറന്റീൻ സൌകര്യം ലഭിക്കാത്തതിനാൽ കഴിഞ്ഞ ദിവസം പ്രവാസികൾ പ്രതിഷേധിച്ച സാഹചര്യത്തിലാണ് ഉത്തരവ്. കോവിഡ് ലോക്ഡൌൺ കേരളത്തിലെ വാഹന അപകട നിരക്ക് കുത്തനെ കുറഞ്ഞെന്ന കണക്കുകൾ. അപകടവും മരണവും 80% കുറഞ്ഞു. ലോക്ഡൌണിന് മുമ്പുള്ള 3 മുൻവർഷത്തെ അപേക്ഷിച്ച് അപകടങ്ങൾ കുറഞ്ഞിരുന്നു. മാർച്ച് 25 മുതൽ മെയ് 31 വരെയുള്ള കണക്ക് പ്രകാരം 68 ദിവസത്തിനിടെ നടന്നത് 1592 റോഡ് അപകടങ്ങൾ. മരിച്ചത് 193 പേർ. 1656 പേർക്ക് പരിക്കേറ്റു. മുൻവർഷം ഇതേ കാലയളവിൽ നടന്നത് 7703 അപകടങ്ങൾ. മരണം 926 കഴിഞ്ഞ വർഷം ഇതേ സമയം പരിക്കേറ്റത് 8679 പേർക്ക്. ലോക്ഡൌൺ കാരണം മുൻവർഷത്തെ അപേക്ഷിച്ച് 6111 അപകടങ്ങൾ കുറഞ്ഞു. ഇത്തിഹാദ് എയർലൈൻസിൽ ആദ്യ ചാർട്ടേഡ് വിമാനം കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളത്തിൽ ഇറങ്ങി. വിമാനം എത്തിയത് അബുദാബിയിൽ നിന്ന് 174 യാത്രക്കാരുമായി. കണ്ണൂരിൽ ഇറങ്ങുന്ന 8-ാമത്തെ വിദേശ കമ്പനി വിമാനമാണ് ഇത്തിഹാദ്. ഇന്നലെ 12 വിമാനങ്ങളിലായി കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയത് 2000 പ്രവാസികൾ. ഇന്നലെ മുതൽ യാത്രക്കാർക്ക് റാപ്പിഡ് ടെസ്റ്റ് ആരംഭിച്ചിട്ടുണ്ട്. ഇതിനായി 6 മെഡിക്കൽ ഡെസ്ക് സജ്ജം. ദുബായിൽ നിന്ന് 196 തലശ്ശേരി മാഹി യാത്രക്കാരുമായി വിമാനം കണ്ണൂരിലെത്തി. വിമാനം ചാർട്ട് ചെയ്തത് മയ്യഴിക്കൂട്ടവും തലശ്ശേരി
ക്രിക്കറ്റേഴ്സും ചേർന്ന് വിമാനം ഒരുക്കിയത് തലശ്ശേരി മാഹി സ്വദേശികൾക്ക് മാത്രമായി. കോവിഡ് കാലത്ത് വിദേശത്തു നിന്ന് ഇത്രയും ആളുകൾ ഒന്നിച്ച് മാഹിയിലെത്തുന്നത് ഇതാദ്യം. കോവിഡിനെ തുടർന്ന് നാട്ടിലേക്ക് വരാനാകാതെ ഉക്രൈനിൽ കുടുങ്ങിയ മലയാളി മെഡിക്കൽ വിദ്യാർത്ഥികൾ നാട്ടിലെത്തി. വിവിധ സർവകലാശാലകളിലെ 300-ലേറെ വിദ്യാർത്ഥികളാണ് പുലർച്ചെ കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തിയത്. ഉക്രൈനിൽ നിന്നും കേരളത്തിലേക്ക് വന്ന ആദ്യ ചാർട്ടർ വിമാനമായിരുന്നു ഇത്. കേരള അതിർത്തിയിൽ വീണ്ടും പ്രകോപനപരമായ നടപടിയുമായി കർണാടക. തോൽപ്പെട്ടി കുട്ട ചെക്ക്പോസ്റ്റിൽ കമ്പിവേലി കെട്ടി കാൽനടയാത്ര അടക്കം തടഞ്ഞു. അതിർത്തി പ്രദേശങ്ങളിൽ കൂലിവേല ചെയ്ത് ജീവിക്കുന്ന ഇരു സംസ്ഥാനങ്ങളിലെയും തൊഴിലാളികൾ ദുരിതത്തിൽ. ഇന്ത്യ കോവിഡിനെ ശക്തമായി പ്രതിരോധിക്കുന്നുവെന്ന് പ്രധാനമന്ത്രി. ഇന്ത്യയിലെ രോഗവിമുക്ത നിരക്ക് വർദ്ധിക്കുന്നത് ശുഭകരം, എങ്കിലും കൂടുതൽ കരുതലോടെ ഇരിക്കേണ്ട സമയമാണിതെന്നും നരേന്ദ്രമോദി. പാടങ്ങൾ മുതൽ ഫാക്ടറി വരെയുള്ള സാമ്പത്തിക പ്രശ്നങ്ങൾ സർക്കാർ പരിഹരിച്ചു വരികയാണെന്നും പ്രധാനമന്ത്രി. ലോക്ഡൌൺ കേന്ദ്ര സർക്കാരിന്റെ പല പദ്ധതികളും താമസിപ്പിച്ചു. താഴേക്കിടയിലുള്ളവരുടെ പ്രശ്നങ്ങൾ അറിഞ്ഞാണ് കേന്ദ്രം പ്രവർത്തിക്കുന്നതെന്നും നരേന്ദ്രമോദി. രാജ്യത്ത് കോവിഡ് ബാധിതരുടെ എണ്ണം 5 ലക്ഷം കടന്നു. 24 മണിക്കൂറിനിടെ 18,000-ൽ പേർക്ക് രോഗബാധ. 384 പേർ കൂടി മരിച്ചതോടെ ആകെ മരണം 15,685. ലോകത്ത് ഏറ്റവും വേഗത്തിൽ രോഗം പടരുന്ന രാജ്യങ്ങളിൽ 3-ാം സ്ഥാനത്താണ് ഇന്ത്യ. 40 ദിവസത്തിനിടെ 4 ലക്ഷം പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. രാജ്യത്ത് 15 ദിവസത്തിനുള്ളിൽ 2 ലക്ഷം രോഗികൾ. രോഗികളുടെ എണ്ണത്തിൽ മുന്നിൽ മഹാരാഷ്ട്ര. സംസ്ഥാനത്ത് 152,765 രോഗികൾ. 65,844 പേർ ചികിത്സയിൽ തുടരുന്നു. മരണസംഖ്യ 7,106. മഹാരാഷ്ട്രയിൽ ലോക്ഡൌൺ അടുത്ത മാസം 31 വരെ നീട്ടി. കോവിഡ് സ്ഥിരീകരിച്ച കോൺഗ്രസ് വക്താവ് മനു അഭിഷേക് സിംഗ്വി ചികിത്സയിൽ തുടരും. മരണസംഖ്യയിൽ 2-ാമത് ഡൽഹി. സംസ്ഥാനത്ത് 2,492 പേർ മരിച്ചു. ആകെ കോവിഡ് ബാധിച്ചത് 77,240 പേർ നിലവിൽ ചികിത്സയിൽ. 47,091 പേർക്ക് രോഗം ഭേദമായി. പരിശോധനയുടെ എണ്ണം കൂട്ടി സർക്കാർ. കഴിഞ്ഞ ദിവസം നടത്തിയത് 21,144 പേര് പരിശോധന. തമിഴ്നാട്ടിൽ കോവിഡ് ബാധിച്ച് മാധ്യമപ്രവർത്തകൻ മരിച്ചു. മരിച്ചത് രാജ് ടി വി ക്യാമറാമാനും ചെന്നൈ സ്വദേശിയുമായ വേൽമുരുകൻ. ചെന്നൈ രാജീവ് ഗാന്ധി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. കോവിഡ് ബാധിച്ച് തമിഴ്നാട്ടിൽ ആദ്യമായാണ് മാധ്യമപ്രവർത്തകൻ മരിക്കുന്നത്. ലോകത്ത് കോവിഡ് ബാധിതരുടെ എണ്ണം 99 ലക്ഷം കടന്നു. മരണസംഖ്യ 5 ലക്ഷത്തിലേക്ക്. 53,60,000 പേർക്ക് രോഗം മാറി. അമേരിക്കയിൽ അതീവ ഗുരുതരാവസ്ഥ. 25.5 ലക്ഷം രോഗബാധിതർ അമേരിക്കയിൽ. 1,27,000-ൽ മരണം. ലോകത്ത് രോഗബാധിതരുടെ എണ്ണത്തിൽ ബ്രസീൽ 2-ാം സ്ഥാനത്ത്. രോഗികളുടെ എണ്ണം 13 ലക്ഷത്തിലേക്ക്. മരണസംഖ്യ 56,000 കടന്നു. റഷ്യയിൽ 6,20,000-ൽ രോഗികൾ. ബ്രിട്ടനിൽ 3 ലക്ഷത്തിലേറെ രോഗികൾ. മരണം 43,000 കടന്നു. സ്പെയിനിൽ രോഗികളുടെ എണ്ണം 3 ലക്ഷത്തിലേക്ക്. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയിൽ നിന്ന് സ്വകാര്യ ആശുപത്രികൾ പിന്മാറുന്നു. പിന്മാറ്റം കഴിഞ്ഞ വർഷത്തെ 200 കോടി രൂപ കുടിശ്ശിക ലഭിക്കാത്ത സാഹചര്യത്തിൽ. 188 സ്വകാര്യ ആശുപത്രികൾക്ക് കിട്ടാനുള്ള പണം കിട്ടാതെ പദ്ധതിയുമായി സഹകരിക്കേണ്ടതില്ലെന്ന് സ്വകാര്യ ആശുപത്രി മാനേജ്മെന്റ് അസോസിയേഷൻ. ജൂലൈ 1 മുതൽ നടപ്പാക്കുന്ന പുതിയ പദ്ധതിയുടെ വ്യവസ്ഥകളും സ്വീകാര്യമല്ലെന്നും സ്വകാര്യ ആശുപത്രികൾ. ഈ വ്യവസ്ഥകൾ പ്രകാരം ചികിത്സാ ചെലവ് പോലും ആശുപത്രികൾക്ക് കിട്ടില്ലെന്ന് അസോസിയേഷൻ. സർക്കാർ അനുകൂലമായ നിലപാട് സ്വീകരിച്ചില്ലെങ്കിൽ ജൂലൈ 1 മുതൽ പദ്ധതി പ്രകാരം ചികിത്സ നൽകില്ലെന്നും സ്വകാര്യ ആശുപത്രികൾ. സ്വകാര്യ ആശുപത്രികൾ കാരുണ്യ പദ്ധതി നിർത്തലാക്കിയാൽ സംസ്ഥാനത്തെ 41 ലക്ഷം കുടുംബങ്ങൾക്ക് സൌജന്യ ചികിത്സാ സഹായം കിട്ടാതെ വരും. പദ്ധതി വിഹിതം അടയ്ക്കേണ്ടത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സംയുക്തമായി. സംസ്ഥാന വിഹിതം അടയ്ക്കാത്തതിനാൽ കേന്ദ്ര സർക്കാർ പ്രീമിയം അടയ്ക്കുന്നില്ലെന്ന് ഇൻഷുറൻസ് കമ്പനി. കാരുണ്യ പദ്ധതി അടിയന്തരമായി പുനഃസ്ഥാപിക്കണമെന്ന് ഉമ്മൻചാണ്ടി. സ്വകാര്യ ആശുപത്രികളെ കൂടി വിശ്വാസത്തിലെടുത്ത്
സർക്കാർ പദ്ധതി നടപ്പാക്കണം. സാധാരണക്കാർക്ക് ചികിത്സ നിഷേധിക്കുന്നത് അംഗീകരിക്കാനാകില്ലെന്നും മുൻ മുഖ്യമന്ത്രി ന്യൂസ് 18നോട്. കോവിഡ് സാഹചര്യത്തിൽ ബസ് ചാർജ് 25% വർദ്ധിപ്പിക്കാൻ ധാരണയായെന്ന് ഗതാഗതമന്ത്രി എ കെ ശശീന്ദ്രൻ. കിലോമീറ്ററിന് 70 പൈസയിൽ നിന്ന് 90 പൈസയായി കൂട്ടും. വിദ്യാർത്ഥികൾക്ക് 50% ചാർജ് വർധന ഏർപ്പെടുത്തുമെന്നും മന്ത്രി. കെഎസ്ആർടിസി വലിയ പ്രതിസന്ധിയിലെന്നും ഗതാഗതമന്ത്രി. 60 കോടിയുടെ ബാധ്യതയുണ്ട് ഇപ്പോൾ. ഒരു ദിവസം ശരാശരി 1.5 കോടി നഷ്ടമെന്നും എ കെ ശശീന്ദ്രൻ. സർക്കാർ സഹായത്തിലാണ് കെഎസ്ആർടിസി മുന്നോട്ട് പോകുന്നതെന്നും മന്ത്രി. പലയിടത്തും ബസ്സുകൾ സർവീസ് നടത്തുന്നില്ല, യാത്രക്കാർ ബുദ്ധിമുട്ടിലാണെന്നും ഗതാഗതമന്ത്രി. മാർത്തോമ സഭയുടെ പരമാധ്യക്ഷൻ ഡോക്ടർ ജോസഫ് മാർത്തോമയുടെ നവതി ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മാർത്തോമ സഭ രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് നൽകിയ സംഭാവന എക്കാലത്തും ഓർമ്മിക്കപ്പെടും. ക്രൈസ്തവ സഭ ഇന്ത്യൻ സംസ്കാരത്തിന് നൽകിയ സംഭാവനകൾ മൂല്യവത്താണ്. കേരളത്തിനും ദക്ഷിണേന്ത്യക്കുമുള്ള ശാസ്ത്രബോധം പ്രശംസനീയമാണെന്നും പ്രധാനമന്ത്രി. അർബൻ സഹകരണ ബാങ്കുകളുടെ നിയന്ത്രണം റിസർവ് ബാങ്കിന് കീഴിൽ കൊണ്ടുവരുന്ന ഓർഡിനൻസിന് രാഷ്ട്രപതിയുടെ അംഗീകാരം. 1482 അർബൻ ബാങ്കുകളും 58 അന്തർ സംസ്ഥാന സഹകരണ ബാങ്കുകളും ഉൾപ്പെടെയുള്ള സഹകരണ ബാങ്കുകളാണ് റിസർവ് ബാങ്ക് നിയന്ത്രണത്തിൽ വരിക. ബാങ്കുകളിലെ നിക്ഷേപത്തിന് സുരക്ഷിതത്വം വർദ്ധിപ്പിക്കുന്നതിനാണ് നടപടിയെന്ന് കേന്ദ്ര സർക്കാർ വിശദീകരണം. കേന്ദ്രമന്ത്രി വി മുരളീധരന്റെ പേഴ്സണൽ സ്റ്റാഫിൽ കോൺഗ്രസ് ബന്ധമുള്ളവരുണ്ടെന്ന ആക്ഷേപവുമായി പി കെ കൃഷ്ണദാസ് പക്ഷം. കൊച്ചിയിൽ പാർട്ടി ജനറൽ സെക്രട്ടറി എ എൻ രാധാകൃഷ്ണന്റെ വീട്ടിൽ ചേർന്ന കോർ ഗ്രൂപ്പ് യോഗത്തിലാണ് ആരോപണം. ഡിആർഡിഒ കേസിൽ ഉൾപ്പെട്ടയാൾ മുരളീധരന്റെ ഓഫീസിലെ നിത്യസന്ദർശകനാണെന്ന ആരോപണവും യോഗത്തിലുണ്ടായി. എ എൻ രാധാകൃഷ്ണന്റെ വീട്ടിൽ യോഗം ചേർന്നത് പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന്റെ ഭാഗമായി ആർ എസ് എസ് നിർദ്ദേശപ്രകാരം. വി മുരളീധരൻ വീഡിയോ കോൺഫറൻസിലൂടെ യോഗത്തിൽ പങ്കെടുത്തു. എന്നാൽ വി മുരളീധരന്റെ ഓഫീസിനെതിരായ ആരോപണങ്ങളിൽ കഴമ്പില്ലെന്ന് സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ. പ്രവാസി വിഷയത്തിൽ കേന്ദ്രമന്ത്രി വി മുരളീധരനെതിരെ ദേശാഭിമാനി മുഖപ്രസംഗം. വി മുരളീധരൻ കേരളത്തിന് ബാധ്യതയാകരുതെന്ന് വിമർശനം. കേരളത്തെ സഹായിക്കുന്ന ഒന്നും വി മുരളീധരന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ലെന്നും മുഖപ്രസംഗം. കേരളത്തെ ഉപദ്രവിക്കാനാണ് കേന്ദ്രമന്ത്രിയുടെ ശ്രമമെന്നും ദേശാഭിമാനി. ആഷിഖബു പൃഥ്വിരാജ് ടീമിന്റെ വാര്യം കുന്നൻ എന്ന ചിത്രത്തിന്റെ തിരക്കഥാകൃത്തിനെ ഒഴിവാക്കി. തിരക്കഥാകൃത്ത് റമീസിന്റെ നിലപാടുകൾ വിവാദമായ സാഹചര്യത്തിലാണ് നടപടി. ഇക്കാര്യം സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത് സംവിധായകൻ ആഷിഖബു. റമീസിന്റെ രാഷ്ട്രീയ നിലപാടുകളോട് വ്യക്തിപരമായി യോജിപ്പില്ലെന്ന് ആഷിഖബു. സംശയമില്ലാതാക്കാൻ റമീസ് പൊതുസമൂഹത്തോട് വിശദീകരിക്കണം. വിശ്വാസ്യത സമൂഹത്തെയും ടീമിനെയും ബോധ്യപ്പെടുത്താൻ റമീസിന് ബാധ്യതയുണ്ട്. സിനിമയുമായി മുന്നോട്ട് പോകുമെന്നും ആഷിഖബു. ആലപ്പുഴ തൃക്കുന്നപ്പുഴ പുറക്കാട് ഗ്രാമപഞ്ചായത്ത് അതിർത്തികളിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു ജില്ലാ കളക്ടർ. തോട്ടപ്പള്ളി സ്പിൽവേയുടെ ആഴം കൂട്ടലിനെതിരായ പ്രതിഷേധം ശക്തമാകുന്ന സാഹചര്യത്തിലാണ് നടപടി. പിണറായിക്ക് സർസിപി സിൻഡ്രം എന്ന കോൺഗ്രസ് നേതാവ് വി എം സുധീരൻ. സർക്കാർ ജനങ്ങളെ സമരത്തിലേക്ക് തള്ളിവിട്ടു. ജനകീയ സമരങ്ങളെ ഇല്ലാതാക്കാൻ സർക്കാർ ശ്രമിക്കുന്നുവെന്നും വി എം സുധീരൻ. തോട്ടപ്പള്ളിയിലെ മണൽ ഖനനത്തിനെതിരെ വി എം സുധീരന്റെ നേതൃത്വത്തിൽ സത്യഗ്രഹം തുടരുന്നു. സ്ഥലത്ത് 144 സാഹചര്യം ഇല്ലെന്ന വി എം സുധീരൻ. നിരോധനാജ്ഞ ഉണ്ടെങ്കിലും സമരം 5 മണിവരെ തുടരും. കളക്ടർ സി പി എമ്മിന്റെ അടിമയെന്നും സുധീരൻ. വെള്ളാപ്പള്ളി നടേശനെതിരെ ആലപ്പുഴ കണിച്ചുകുളങ്ങരയിൽ ആത്മഹത്യ ചെയ്ത എസ് എൻ ഡി പി നേതാവ് കെ കെ മഹേഷിന്റെ കുടുംബം. കേസിൽ കുടുക്കിയതും എസ് എൻ ഡി പി യോഗത്തിൽ നിന്ന് അപകീർത്തിപ്പെടുത്തി പുറത്താക്കാൻ ശ്രമിച്ചതും വെള്ളാപ്പള്ളിയും മാനേജർ കെ എൽ അശോകനും ചേർന്ന്. കെ കെ മഹേഷിന്റെ മക്കളായ ഇബിനു കൃഷ്ണൻ, ഹരികൃഷ്ണൻ, മരുമകൾ ഡോക്ടർ ആതിര, അനന്തരവൻ എം എസ് അനിൽകുമാർ എന്നിവരുടേതാണ് ആരോപണം. അശോകനെ ചേർത്തല എസ് എൻ ഡി പി യൂണിയന്റെ നേതൃനിരയിലേക്ക് എത്തിക്കാൻ നീക്കമുണ്ടായിരുന്നുവെന്നും കുടുംബം. അബ്കാരി ഇടപാടുകളിൽ മഹേഷിനെ ബിനാമിയാക്കി അശോകൻ പണമുണ്ടാക്കി. അവസാന നാളുകളിൽ മഹേഷൻ വെള്ളാപ്പള്ളിയെ ഭയന്നിരുന്നതായി അനന്തരവൻ എം എസ് അനിൽകുമാർ ന്യൂസ് 18നോട്. വെള്ളാപ്പള്ളി പറയുന്നതെല്ലാം പച്ചക്കള്ളമാണെന്നും മഹേഷിന്റെ കുടുംബം. നീതി ലഭിക്കും വരെ പോരാടും. പോലീസിനുള്ളിൽ വലിയ ഗൂഢാലോചന നടന്നു. ക്രൈംബ്രാഞ്ച് തലത്തിൽ നടന്ന ഗൂഢാലോചനയെക്കുറിച്ച് മുഖ്യമന്ത്രിക്ക് പരാതി നൽകുമെന്നും കുടുംബം. കോട്ടയത്തെ വൈദികന്റെ ആത്മഹത്യയിൽ ഉന്നതതല അന്വേഷണം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് പരാതി നൽകി ആക്ഷൻ കൌൺസിൽ.
സംഭവ ദിവസം പള്ളിയിൽ അപരിചിതർ വന്നിരുന്നതായി പരാതിയിൽ. വൈദികൻ ആത്മഹത്യ ചെയ്യില്ലെന്നും ആക്ഷൻ കൌൺസിൽ ഭാരവാഹികൾ. വൈദികനെതിരെ ചങ്ങനാശ്ശേരി അതിരൂപത തെറ്റായ പ്രചാരണം നടത്തുകയാണെന്നും ആക്ഷൻ കൌൺസിൽ. സഭയിലെ വൈദികർ ആത്മഹത്യ ചെയ്യുന്നത് കേട്ടുകേൾവി പോലുമില്ലാത്ത സംഭവം. ദുരൂഹത നീക്കണമെന്നാവശ്യപ്പെട്ട് സമരം നടത്താനും തീരുമാനം. കോൺഗ്രസ് നേതാവ് അഹമ്മദ് പട്ടേലിന്റെ വീട്ടിൽ എൻഫോഴ്സ്മെന്റ് റെയ്ഡ്. റെയ്ഡ് കള്ളപ്പണം വെളുപ്പിച്ചതുമായി ബന്ധപ്പെട്ട കേസിൽ. ചൈനയ്ക്ക് മുന്നറിയിപ്പുമായി ഇന്ത്യൻ അംബാസിഡർ. അതിർത്തിയിൽ തൽസ്ഥിതി അട്ടിമറിക്കാൻ ചൈന ശ്രമിച്ചാൽ പ്രത്യാഘാതം രൂക്ഷമായിരിക്കും. ചൈനയിലെ ഇന്ത്യൻ അംബാസിഡർ വിക്രം മിശ്രയുടേതാണ് പ്രതികരണം. അതിർത്തിയിലെ ചൈനയുടെ നടപടി ഇരു രാജ്യങ്ങളുടെയും നയതന്ത്ര ബന്ധത്തിന്റെ വിശ്വാസ്യത തകർത്തുവെന്നും വിക്രം മിശ്രി. ഗാൽവാൻ താഴ്വരയ്ക്കായി ചൈന ഉന്നയിക്കുന്ന അവകാശവാദത്തിൽ കഴമ്പില്ലെന്നും ചൈനയിലെ ഇന്ത്യൻ അംബാസിഡർ. ഇന്ധനവിലയിൽ വീണ്ടും വർധന. കൂട്ടിയത് പെട്രോൾ ലിറ്ററിന് 25 ഡീസലിന് 20 പൈസ. വില കൂട്ടിയത് തുടർച്ചയായ 21 ദിവസം. കഴിഞ്ഞ 21 ദിവസം കൊണ്ട് പെട്രോൾ വിലയിൽ 9 രൂപ 13 പൈസയുടെ വർധന. ഡീസലിന് 10 രൂപ 42 പൈസയാണ് കൂട്ടിയത്. വരുമാന നഷ്ടം നികത്താൻ ഇന്ധനവില ഇനിയും വർദ്ധിപ്പിക്കേണ്ടി വരുമെന്ന് എണ്ണക്കമ്പനികൾ. സിഖ് തീർത്ഥാടകർക്കായി കർത്താപൂർ സാഹേബ് ഇടനാഴി വീണ്ടും തുറക്കുമെന്ന് പാകിസ്ഥാൻ. ഇടനാഴി തുറക്കുക മഹാരാജ് രഞ്ജിത് സിംഗിന്റെ ചരമവാർഷികത്തോടനുബന്ധിച്ച് ജൂൺ 29 മുതൽ ഇന്ത്യയിൽ നിന്നുള്ള തീർത്ഥാടകർക്ക് പ്രവേശനം അനുവദിക്കും. അമേരിക്കയിൽ സ്മാരകങ്ങൾ തകർക്കുന്നവർക്കെതിരെ കടുത്ത നടപടിക്ക് ശുപാർശ ചെയ്യുന്ന ഉത്തരവിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒപ്പുവച്ചു. ഇതുവഴി കുറ്റക്കാർക്ക് പരമാവധി ശിക്ഷ ലഭ്യമാക്കും. കറുത്ത വർഗ്ഗക്കാരനായ ജോർജ് ഫ്ലോയിഡിനെ പോലീസ് ആക്രമിച്ച് കൊലപ്പെടുത്തിയതിനെതിരെ പ്രതിഷേധം ശക്തമാവുകയും സ്മാരകങ്ങൾ തകർക്കപ്പെടുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് പുതിയ ഉത്തരവ്. ഹോങ്കോങ്ങിലെ ജനങ്ങളുടെ പരമാധികാരം നിയന്ത്രിക്കാനുള്ള ചൈനീസ് ബില്ലിനെതിരെ നിലപാട് കടുപ്പിച്ച് അമേരിക്ക. പുതിയ സെക്യൂരിറ്റി ബില്ലിനെ പിന്തുണയ്ക്കുന്ന കമ്പനികൾക്ക് ഉപരോധം ഏർപ്പെടുത്താനുള്ള ബിൽ അമേരിക്കൻ സെനറ്റ് പാസാക്കി. ജനപ്രതിനിധി സഭ അംഗീകരിക്കുകയും പ്രസിഡന്റ് ഒപ്പിടുകയും ചെയ്യുന്നതോടെ ബിൽ നിയമമാകും. ലക്ഷ്യം ഹോങ്കോങ് വിഷയത്തിൽ ചൈനയ്ക്ക് പിന്തുണ നൽകുന്ന വ്യാപാര സ്ഥാപനങ്ങൾക്ക് തടയിടൽ. സ്കോട്ട്ലൻഡിൽ അക്രമകാരിയുടെ കുത്തേറ്റ് 3 മരണം. പോലീസുകാരനടക്കം നിരവധി പേർക്ക് കുത്തേറ്റു. സംഭവം നടന്നത് ഗ്ലാസ്കോ നഗരത്തിൽ. അക്രമം നടത്തിയയാളെ പോലീസ് വെടിവെച്ച് വീഴ്ത്തി. ഇറ്റാലിയൻ സീരി എ ഫുട്ബോളിൽ യുവന്റസിന് തകർപ്പൻ വിജയം. ലെക്കയെ തോൽപ്പിച്ചത് എതിരില്ലാത്ത 4 ഗോളുകൾക്ക്. ഗോളടിച്ചത് ക്രിസ്റ്റ്യാനോ റൊണാൾഡോ, പൌളോ ഡിബാല, മത്യാസ് ദിലൈറ്റ്, ഹിഗ്വിൻ എന്നിവർ. പോയിന്റ് പട്ടികയിൽ ലീഡുയർത്തി യുവന്റസ്. രണ്ടാം സ്ഥാനത്തുള്ള ലാസിയയേക്കാൾ 7 പോയിന്റുകൾക്ക് മുന്നിലാണ് യുവന്റസ് ഇപ്പോൾ. യുവന്റസ് ആണ് നിലവിലെ ചാമ്പ്യന്മാർ. ഇന്റർ മിലാൻ മൂന്നാമതാണ്. കണ്ണൂർ പായം പഞ്ചായത്തിൽ മരിച്ച സ്ത്രീയുടെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ തട്ടിയെടുത്തെന്ന ആരോപണം. മാർച്ച് 9 മരിച്ച കൌസു എന്ന സ്ത്രീയുടെ വാർദ്ധക്യകാല പെൻഷൻ തുകയായ 6,100 രൂപ തട്ടിയെടുത്തെന്ന ആണ് പരാതി. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ നേതാവായ ഇരിട്ടി റൂറൽ ബാങ്ക് കളക്ഷൻ ഏജന്റിനെതിരെയാണ് പരാതി. ബാങ്ക് രേഖകളിൽ പെൻഷൻ വാങ്ങിയതിന്റെ തെളിവ് ഹാജരാക്കി കൌസുവിന്റെ മകൾ ടി അജിതയും മരുമകൻ കെ ബാബുവും. തട്ടിയെടുത്തത് 5 മാസത്തെ വാർദ്ധക്യകാല പെൻഷൻ. തങ്ങൾ അറിയാതെയാണ് ഏപ്രിൽ മാസം ഒപ്പിട്ട് വാങ്ങിയതെന്ന് മകൾ അജിത. സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട കോൺഗ്രസും ബിജെപിയും. സിപിഎം ഭരണസമിതിയുള്ള ബാങ്കിൽ നടന്ന പെൻഷൻ തട്ടിപ്പ് പുറത്തറിയിക്കാതിരിക്കാൻ മരിച്ച സ്ത്രീയുടെ കുടുംബത്തെ ഭീഷണിപ്പെടുത്തുന്നതായി കണ്ണൂർ DCC പ്രസിഡന്റ് സതീശൻ പാച്ചേനി. ആരോഗ്യമന്ത്രിയുടെ ബന്ധുവും സംഘവുമാണ് പണം ഒപ്പിട്ട് വാങ്ങിയതെന്ന് ബിജെപി ജില്ലാ പ്രസിഡന്റ് എൻ ഹരിദാസൻ. മരിച്ച സ്ത്രീയുടെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ തട്ടിയെടുത്തെന്ന ആരോപണത്തിൽ പ്രതികരണവുമായി പായം പഞ്ചായത്ത് പ്രസിഡന്റ് അശോകൻ. സംഭവത്തിൽ ഭാര്യയെ രാഷ്ട്രീയ ലക്ഷ്യത്തോടെ കുടുക്കുകയായിരുന്നുവെന്ന് വിശദീകരണം. ഭാര്യയെ കബളിപ്പിച്ചുവെന്നും അശോകൻ. പെൻഷൻ വിതരണം ചെയ്തത് ഏപ്രിൽ ആദ്യവാരം പ്രദേശത്തെ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിൽ വെച്ച്. കൌസു എന്ന പേര് വിളിച്ചപ്പോൾ ഒരാൾ വന്ന് ഒപ്പിട്ട് പണം വാങ്ങിയെന്ന് പായം പഞ്ചായത്ത് പ്രസിഡന്റ് അശോകൻ News18നോട്. പക്ഷെ അത് ആരാണെന്ന് ഭാര്യ ഓർക്കുന്നില്ലെന്നും അശോകൻ. ഇടുക്കി രാജാക്കാട്ട് റവന്യൂ ഓഫീസ് പൂട്ടാതെ ജീവനക്കാർ മടങ്ങി. സംഭവം രാജാക്കാട്ട് സർവേ സൂപ്രണ്ട് ഓഫീസിൽ. ഓഫീസ് തുറന്നു കിടക്കുന്നത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത് സന്ധ്യയോടെ.
രാജാക്കാട് ടൗണിനോട് ചേർന്നുള്ള ഓഫീസിലുള്ളത് റീസർവേ നടപടികളുമായി ബന്ധപ്പെട്ട നിർണായക രേഖകൾ. നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് രാജാക്കാട്ട് സബ് ഇൻസ്പെക്ടർ സ്ഥലത്തെത്തി മറ്റൊരു കൂട്ട് സംഘടിപ്പിച്ച് ഓഫീസ് അടച്ചു. സംഭവത്തിൽ ഉദ്യോഗസ്ഥരോട് വിശദീകരണം തേടി ഇടുക്കി കളക്ടർ. പാലക്കാട് തിരുവിഴാംകുന്നിൽ കാട്ടാനയെ കൊന്ന കേസിൽ മുഖ്യപ്രതികളെ പിടികൂടാനാകാതെ പോലീസും വനംവകുപ്പും. മുഖ്യപ്രതികളായ തിരുവിഴാംകുന്ന് ഒതുക്കുംപറമ്പ് എസ്റ്റേറ്റ് ഉടമ അബ്ദുൾ കരീം, മകൻ റിയാസുദ്ദീൻ എന്നിവരെ ഇനിയും പിടികൂടാനായിട്ടില്ല. തൊഴിലാളിയെ ബലിയാടാക്കി രക്ഷപ്പെടാനുള്ള നീക്കമാണ് ഇരുവരും നടത്തുന്നതെന്ന് ആരോപണം. വന്യമൃഗങ്ങളുടെ ആക്രമണം മൂലം പാലക്കാട് ജില്ലയിൽ കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ കൊല്ലപ്പെട്ടത് 40 പേർ. ഞെട്ടിക്കുന്ന കണക്കുകൾ വനംവകുപ്പിന്റെ മണ്ണാർക്കാട് പാലക്കാട് ഡിവിഷനുകളിൽ. അട്ടപ്പാടി ഉൾപ്പെടുന്ന മണ്ണാർക്കാട് ഡിവിഷനിൽ മാത്രം കൊല്ലപ്പെട്ടത് 34 പേർ. കോഴിക്കോട് കൂടരഞ്ഞി പുഷ്പഗിരിയിൽ പള്ളിയും സെമിത്തേരിയും അടങ്ങുന്ന ഭൂമി വിൽപ്പന നടത്തിയതിന്റെ പോക്കുവരവ് നടന്നു. ക്വാറി ഉടമകൾക്ക് ഇനി പാറകൾ പൊട്ടിക്കാം. താമരശ്ശേരി രൂപതയുടെ നിയന്ത്രണത്തിലുള്ള പള്ളിയും സെമിത്തേരിയും ഉൾപ്പെടെ വാങ്ങിയത് കൂടരഞ്ഞിയിലെ 9 അംഗ ക്വാറി ഉടമകൾ. ഇടപാടിനെതിരെ വിശ്വാസികൾ നൽകിയ കേസ് കോടതിയിലിരിക്കെയാണ് ഭൂമിയുടെ പോക്കുവരവ്. കണ്ണൂർ ഉദയഗിരി പഞ്ചായത്തിലെ എരുത്താമട പരപ്പ കൂട്ടാപ്പറമ്പ് റോഡ് ഗതാഗത യോഗ്യമാക്കാത്തതിൽ പ്രതിഷേധം ശക്തം. അരനൂറ്റാണ്ടിലധികം വഴക്കമുള്ള റോഡ് കുണ്ടും കുഴിയുമായതോടെ പ്രദേശവാസികൾ ദുരിതത്തിൽ. രാഷ്ട്രീയ ഇടപെടലുകളാണ് ടാറിംഗ് തടസ്സമായി നിൽക്കുന്നതെന്ന് ആക്ഷേപം. മഴ ശക്തമായാൽ കാൽനട പോലും സാധ്യമാകില്ല. കൊല്ലം കുളത്തുപുഴയിലെ വനശ്രീ കേന്ദ്രത്തിൽ വിറ്റഴിക്കാനാകാതെ 500 ലോഡ് മണൽ കെട്ടിക്കിടക്കുന്നു. മണൽ നീക്കാനാകാത്തത് വലിയ തുക ഈടാക്കുന്നത് കാരണമെന്ന ആക്ഷേപം. എംസാൻഡ് കമ്പനികളെ സഹായിക്കാനുള്ള നീക്കമാണെന്നും ആരോപണം. കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ഗർഭിണിയായ യുവതിക്ക് ചികിത്സ നിഷേധിച്ചതായി പരാതി. ഹോട്ട്സ്പോട്ടായ കടക്കലിൽ നിന്നും വന്നതാണെന്ന കാരണം കാട്ടിയാണ് ചികിത്സാ നിഷേധമെന്ന് ബന്ധുക്കളുടെ ആരോപണം. നടപടി ആവശ്യപ്പെട്ട് അധികൃതർക്ക് പരാതി നൽകി. ആദ്യകാല കേരള കോൺഗ്രസ് നേതാവ് മൂവാറ്റുപുഴ തടത്തിക്കുടിയിൽ എം ബാവാഖാൻ നിര്യാതനായി. 93 വയസ്സായിരുന്നു. സംസ്കാരം പെരുമറ്റം ജുമാ മസ്ജിദിൽ നടന്നു. ചലച്ചിത്ര താരം ഷൈൻ നിഗം പേരക്കുട്ടിയാണ്. കോട്ടയത്ത് കണ്ടെത്തിയ അസ്ഥികൂടം വൈക്കത്തുനിന്ന് കാണാതായ യുവാവിന്റേതെന്ന് സ്ഥിരീകരണം. മരിച്ചത് കുടവച്ചൂർ സ്വദേശി ജിഷ്ണു ഹരിദാസ്. കുമരകത്തെ ആശീർവാദ് ബാറിലെ ജീവനക്കാരനായിരുന്നു. ജിഷ്ണുവിനെ കാണാതായത് ജൂൺ 3 മുതൽ. ജിഷ്ണുവിന്റെ അസ്ഥികൂടം കണ്ടെത്തിയത് ഇന്നലെ നാട്ടകത്തെ ആളൊഴിഞ്ഞ പറമ്പിൽ നിന്ന്. സമീപത്തുനിന്ന് ഫോണും പെഴ്സും വസ്ത്രങ്ങളും ലഭിച്ചു. ഷർട്ട് മരത്തിൽ കെട്ടി കുരുക്കിട്ട നിലയിൽ. മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് കുടുംബം. ജിഷ്ണു ഹരിദാസിന്റേത് ആസൂത്രിത കൊലപാതകമെന്ന് വല്യച്ചൻ ശശിധരൻ. പോലീസ് വിശദമായി അന്വേഷിക്കണം. ആത്മഹത്യ ചെയ്യേണ്ട സാഹചര്യമില്ല. മൃതദേഹം കണ്ടെത്തിയ സ്ഥലം ദുരൂഹമെന്നും ശശിധരൻ. കാസർഗോഡ് കേന്ദ്രീകരിച്ച മദ്യക്കടത്ത് സംഘം സജീവം. 1 മാസത്തിനിടെ രജിസ്റ്റർ ചെയ്തത് 107 കേസുകൾ. ലോക്ഡൌൺ കാലയളവിൽ ആകെ 300 കേസുകൾ. വിദേശ മദ്യവും നിരോധിത ലഹരി വസ്തുക്കളും എത്തുന്നത് കർണാടകയിൽ നിന്ന്. നാദാപുരം കീരിയങ്ങാടിയിൽ ടെറസിൽ കഞ്ചാവ് വളർത്തിയ ആൾ പിടിയിൽ. നാദാപുരം പോലീസ് അറസ്റ്റ് ചെയ്തത് കല്ലിങ്ങൽ കുനിയിൽ ബഷീറിനെ. കോഴിക്കോട് റൂറൽ SP എ ശ്രീനിവാസിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്നായിരുന്നു അറസ്റ്റ്. സ്വർണവില സർവകാല റെക്കോർഡിൽ. പവന് ഇന്നത്തെ വില 35,800 രൂപ. പവന് കൂടിയത് 280 രൂപ. ഗ്രാമിന് 35 രൂപ വർദ്ധിച്ച് 4,475 രൂപയായി. സാമ്പത്തിക നഷ്ടം മൂലം മൈക്രോസോഫ്റ്റ് നേരിട്ട് നടത്തുന്ന റീറ്റെയിൽ വിൽപ്പനശാലകൾ പൂട്ടുന്നു. അടച്ചുപൂട്ടുന്ന 83 സ്ഥാപനങ്ങളിൽ 72 അമേരിക്കയിൽ. വിൽപ്പനശാലകളിലെ ജീവനക്കാർ ഓൺലൈൻ കൺസ്യൂമർ സർവീസിൽ പ്രവർത്തിക്കുമെന്ന് മൈക്രോസോഫ്റ്റ്. വാർത്തകൾ വേഗത്തിൽ പൂർണ്ണമാകുന്നു. ഇടവേളയ്ക്ക് ശേഷം നാട്ടുവർത്തമാനം കാണാം. നമസ്കാരം. ഓട്ടോ ഓടിച്ച് അരി മേടിച്ചിരുന്നവർക്ക് ഒരു ദിവസത്തെ നഷ്ടം 58,72,845,844 രൂപ. ടാക്സി ഓടിച്ച് കുടുംബം പോറ്റിയിരുന്നവർക്ക് ഒറ്റ ദിവസത്തെ നഷ്ടം 40,47,00,000 രൂപ. ടെക്നോ പാർക്കിലും ഇൻഫോ പാർക്കിലും 26,232 ചെറുപ്പക്കാർ ഇനി എന്തു ചെയ്യണം? പണിയെവിടെ? പണമെവിടെ? സ്പെഷ്യൽ കറസ്പോണ്ടന്റ് ഇന്ന് രാത്രി 9:30. ഈ പരിപാടി നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.